ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരദാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി നഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. निताय गौर परमानंदे हरि हरि बोल. कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविंदाय नमो नमः. पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണോപവാസ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ.
നമ്മൾ അധ്യായം 17 ഇന്നലെ അവസാനിച്ചു. ഇന്ന് നമ്മൾക്ക് അധ്യായം 18 പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണ കുമാരനാൽ ശപിക്കപ്പെടുന്നു എന്നുള്ള ചാപ്റ്റർ 18ാമത്തെ അധ്യായമാണ് നമ്മൾക്ക് നോക്കാനുള്ളത്. മഹാരാജാവ് പരീക്ഷത്ത് ഒരു ബ്രാഹ്മണ ബാലനാൽ ശപിക്കപ്പെടുന്നു. അതായത് ഈ അധ്യായത്തില് മഹാരാജാവ് പരീക്ഷത്ത് എങ്ങനെയാണ് 7 ദിവസത്തിനുള്ളിൽ മരണത്തെ നേരിടേണ്ട സാഹചര്യം എങ്ങനെ വന്നുവെന്നും അതിലൂടെ നമുക്ക് എന്തിനു ഭാഗ്യം ലഭിച്ചു, ഭാഗവത ശ്രവണത്തിന് അവസരം ലഭിച്ചതും വിവരിക്കുന്നതാണ്. പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയുള്ള ആളാണ്, അദ്ദേഹത്തിന്റെ മഹത്വം എന്താണ്? പരീക്ഷിത് മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രത്യേക കൃപയ്ക്ക് അർഹനായ രാജാവായിരുന്നു. അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ആരുടെ, അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്താൽ അതിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ രക്ഷിച്ചു. പിന്നീട് ശാപം ലഭിച്ചപ്പോഴും അദ്ദേഹം അപ്പം എന്തു ചെയ്തു? ഭഗവാനിൽ ശരണം പ്രാപിച്ച് ഭയമില്ലാതെ നിന്നു. നമുക്ക് ഏറ്റവും വലിയ പേടിയാണ് മരണഭയം, അല്ലെ? ഇത് ഒരു അനുഗ്രഹമായി കരുതിക്കൊണ്ട് അദ്ദേഹം ഭയമില്ലാതെ ഈ 7 ദിവസം കൊണ്ട് എങ്ങനെ ഭഗവാനിലേക്ക് എത്തിച്ചേരാം എന്നുള്ളതായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്റെ ചിന്ത. അതുകൊണ്ടാണ് നമ്മൾക്ക് ഭാഗവതം ശ്രവിക്കാനായിട്ട് അവസരം കിട്ടിയത്. നോക്കാം നമുക്ക് അതിന്. ശ്ലോകം 1. സൂത ഉവാച. സൂത നൈമിഷാരണ്യത്തില് ശൗനകാദി ഋഷികളുടെ അടുത്ത് സൂത ഗോസ്വാമി പറയുന്നതാണ്. സൂത ഉവാച. യോ വൈദ്രവണ്യസ്ത്ര വിപൃഷ്ടോ ഉദരേ മൃതഃ അനുഗ്രഹാത് ഭഗവത കൃഷ്ണസ്യാത്ഭുത കർമ്മണ. യോ വൈദ്രവണ്യസ്ത്ര വിപ്ലിഷ്ടോ മാതുരുദരേ മൃത മാതുരുദരേ മൃതഃ അനുഗ്രഹാത് ഭഗവത കൃഷ്ണസ്യാത്ഭുത കർമ്മണ. സൂതവാച. ശ്രീ സൂതഗോസ്വാമി നിശ്ചയമായും ദ്രൗണി അസ്ത്ര ദ്രോണപുത്രന്റെ അസ്ത്രത്താൽ, അതായത് അശ്വത്ഥാമാവിന്റെ അസ്ത്രത്താൽ, വിപ്ലുഷ്ട ദഹിച്ചില്ലാതായി. ആ ഗർഭത്തിൽ വെച്ച് തന്നെ ആ അസ്ത്രത്തിന്റെ ചൂട് കണ്ട് ദഹിച്ച് ഇല്ലാതായി. മാതുഹോ ഉദരേ മൃത മരണത്തെ കണ്ട നിമിഷമായിരുന്നു. അനുഗ്രഹാത് അനുഗ്രഹം ഭഗവതഃ കൃഷ്ണസ്യ കൃഷ്ണ അത്ഭുതകർമ്മണ. ഭഗവാൻ എപ്പോഴും അത്ഭുതങ്ങൾ നൽകുന്ന ആളാണ്. അത്ഭുതപരമാവിധം പ്രവർത്തിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ലഭിച്ച കുട്ടിയാണ് പരീക്ഷിത്ത്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. സുതഗോസ്വാമി പറഞ്ഞു, അത്ഭുതകരമാവിധം പ്രവർത്തിക്കുന്ന പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യ നിമിത്തം മാതൃഗർഭത്തിലായിരുന്ന പരീക്ഷിത മഹാരാജാവ് ദ്രോണപുത്രൻ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്താൽ പ്രഹരിക്കപ്പെട്ടുവെങ്കിലും മരണപ്പെട്ടില്ല. ആരുടെ കൃപയാൽ? കൃപയാല് മരണപ്പെട്ടില്ല. ഭാവാർത്ഥം. പരീക്ഷിത മഹാരാജാവിന്റെ ഭരണ നിപുണതയെ കുറിച്ച് ശ്രവിച്ച് വിശേഷിച്ചും കലിസത്വത്തെ ശിക്ഷിച്ചതിനെ കുറിച്ചും രാജ്യത്ത് യാതൊരുവിധ ദ്രോഹ പ്രവൃത്തികളും ചെയ്യാനാവാത്ത വിധം കലിയെ പൂർണ്ണമായും കഴിവില്ലാത്തവനാക്കി തീർത്ത അദ്ദേഹത്തിന്റെ ഭരണ സാമർഥ്യത്തെക്കുറിച്ചും ശ്രവിച്ച് നൈമിഷാരണ്യത്തിലെ ഋഷിമാർ അത്ഭുത പരതന്ത്രരായി. സൂതഗോസ്വാമി ഇതെല്ലാം വിവരിച്ച് പറഞ്ഞു. പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് കലിയെ ആ രാജ്യത്തു നിന്നും പോകണം എന്ന് ആജ്ഞാപിച്ചത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ കലിക്ക് ദ്രോഹപ്രവൃത്തികൾ ചെയ്യാനാവാത്ത വിധം കലിയെ പൂർണ്ണമായും
കഴിവില്ലാത്തവനാക്കി തീർത്ത അദ്ദേഹത്തിന്റെ ഭരണ സാമർഥ്യത്തെക്കുറിച്ചും ശ്രവിച്ച് നൈമിഷാരണ്യത്തിലെ ഋഷിമാർ അത്ഭുത പരതന്ത്രരായി. പരീക്ഷിത മഹാരാജാവിന്റെ വിസ്മയകരമായ ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും വിശദീകരിക്കുന്നതിൽ സൂത ഗോസ്വാമിയും തുല്യ ജിജ്ഞാസുവായിരുന്നു. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനും സൂത ഗോസ്വാമിക്ക് അതിരറ്റ ആനന്ദമുണ്ടായി. നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ ജിജ്ഞാസ വർദ്ധിപ്പിക്കാനായി ഈ ശ്ലോകം സൂത ഗോസ്വാമി ഉരുവിട്ടു. അതാണിത്. എന്തെന്ന്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാതൃ ഉദരത്തിൽ നിന്ന് വൃദ്ധപ്രായനായ പരീക്ഷത്തിനെ ഭഗവാൻ രക്ഷപ്പെടുത്തിയ കഥ അവർക്ക് വിവരിച്ചു. ശ്ലോകം 2. ബ്രഹ്മഗോബോദ്ധിതായസ്തു തക്ഷകാത് പ്രാണവിപ്ലവാത് ന സമ്മോഹരയുഭയാത് ഭഗവത്യർപ്പിതാശയ. ബ്രഹ്മകോപോദ്ധിതായസ്തു, ബ്രഹ്മകോപം ബ്രാഹ്മണന്റെ കോപം, ബ്രഹ്മകോപോദ്ധിതായസ്തു തക്ഷകാത് പ്രാണവിപ്ലവാത്, തക്ഷകാത് പ്രാണവിപ്ലവാത്, തക്ഷകനെന്ന സർപ്പത്താൽ പ്രാണവിപ്ലവാത് ജീവൻ വിലയനം ചെയ്യുന്നതിൽ നിന്നും, ന സമ്മോഹോരുഭയാത്, ന സമ്മോഹോരുഭയാത് ഭഗവത്യർപ്പിതാശയ. അപ്പൊ ഒന്നുകൂടി നോക്കാം നമുക്ക്. ബ്രഹ്മകോപോദ്ധിതായസ്തു തക്ഷകാത് പ്രാണവിപ്ലവാത് ന സമ്മോഹോരുഭയാത് ഭഗവത്യർപ്പിതാശയ. ബ്രഹ്മകോപ ബ്രാഹ്മണന്റെ കോപം ഹിതാത് നിമിത്തം ബ്രാഹ്മണ കോപ നിമിത്തം യാ എന്തായിരുന്നു തു എന്നാൽ, അതാണ് യസ്തു. യസ്തു തക്ഷകാത് കർഷകനെന്ന സർപ്പത്ത പ്രാണ വിപ്ലവാത് ജീവൻ വിലയം ചെയ്യുന്നതിൽ നിന്നും ന ഒരിക്കലുമില്ല. സമ്മുമോഹ നിസ്സഹായ അവസ്ഥയിലായി. സമ്മുമോഹോരുഭയാത് ഭയം. ഭഗവതി ഭഗവത്യർപ്പിതാശയ വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. അതിലുപരി പരീക്ഷിത മഹാരാജാവ് സ്വമനസാലെ പരമദിവ്യോത്തമ പുരുഷന് ആത്മസമർപ്പണം ചെയ്തിരിക്കയാൽ ബ്രാഹ്മണകുമാരന്റെ ശാപം നിമിത്തം തക്ഷകൻ ദംശിച്ച് മരണപ്പെടുന്ന ചിന്ത അദ്ദേഹത്തെ ഒട്ടും വികാര തീവ്രനാക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്തില്ല. എന്താ കാരണം? പരമദിവ്യോത്തമ പുരുഷന് ആത്മസമർപ്പണം ചെയ്തിരിക്കുകയാണ്. ഇതെന്ത് വന്നാലും അത് എൻ്റെ ഭഗവാൻ സംരക്ഷിച്ചുകൊള്ളും, അല്ലെന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഇച്ഛ അല്ലെ ഭഗവാന്റെ പദ്ധതിയാണ്, അതിൽ നമ്മൾ കൈകടത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അതുപരി പരീക്ഷിത മഹാരാജാവ് സ്വമനസാലെ പരമദിവ്യോത്തമ പുരുഷന് ആത്മസമർപ്പണം ചെയ്തിരിക്കുകയാണ്. ഭഗവാന് സമർപ്പണം ചെയ്തിരിക്കുന്ന ഒരു ജന്മമാണ്. ബ്രാഹ്മണകുമാരന്റെ ശാപം നിമിത്തം തക്ഷകൻ ദംശിച്ച് മരണപ്പെടുന്ന ചിന്ത അദ്ദേഹത്തെ ഒട്ടും വികാര തീവ്രനാക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്തില്ല. ഭാവാർത്ഥം: ആത്മസമർപ്പണം ചെയ്ത ഒരു ഭഗവത് ഭക്തനെ നാരായണ പരായണൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനില് അർപ്പണം ചെയ്ത ശരണാഗതി പ്രാപിച്ച ഭഗവത് ഭക്തനെ പറയുന്ന പേരാണ് നാരായണ പരായണൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം ഒരു വ്യക്തി ഒരിക്കലും സ്ഥലകാലദേശങ്ങളെയോ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ എന്തിനേറെ മരണത്തെ പോലുമോ ഭയപ്പെടുകയില്ല. ഭഗവാനിൽ നാരായണനിൽ ശരണാഗതി പ്രാപിച്ച ആൾക്ക് മരണത്തെ പോലും ഭയമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം പരമപുരുഷനോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല. ആകയാൽ അത്തരമൊരു ഭക്തൻ സ്വർഗത്തിനും നരകത്തിനും തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നു. സ്വർഗവും നരകവും ഭഗവത് സൃഷ്ടികളാണെന്നും അതുപോലെ തന്നെ ജീവിതവും മരണവും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട അസ്തിത്വങ്ങളുടെ വ്യത്യസ്ത അവസ്ഥകളാണെന്നും
ഭക്തന് ശരിക്കും അറിയാം. എന്നാൽ ഏത് പരിസ്ഥിതിയിലും ഏതവസ്ഥയിലും നാരായണ സ്മരണം അത്യന്താപേക്ഷിതമാണ്. എപ്പോഴും നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്മരിക്കണം. സ്മരിക്കണം. നാരായണ പരായണൻ ഇത് നിരന്തരം പരിശീലിക്കുന്നു. മഹാരാജാവ് പരീക്ഷിത്ത് അത്തരം ശുദ്ധഭക്തനായിരുന്നു. കലിയുടെ സ്വാധീന വലയത്തിൽപ്പെട്ട് സുബുദ്ധി നഷ്ടപ്പെട്ട ഒരു ബ്രാഹ്മണ കുമാരനാൽ അദ്ദേഹം ധാർമ്മിക നിയമത്തിന് വിരുദ്ധമായി ശപിക്കപ്പെട്ടു. ആരെ കൊണ്ട്? കലിയുടെ സ്വാധീന വലയത്തിൽ അകപ്പെട്ട് സുബുദ്ധി നഷ്ടപ്പെട്ട ഒരു ബ്രാഹ്മണ കുമാരനാൽ അദ്ദേഹം ധാർമ്മിക നിയമത്തിന് വിരുദ്ധമായി ശപിക്കപ്പെട്ടു. പരീക്ഷിത മഹാരാജാവ് ആ ശാപത്തെ നാരായണ ഭഗവാൻ നൽകിയതാണെന്ന് വിചാരിച്ച് സ്വീകരിച്ചു. മാതൃഗർഭത്തിൽ വെച്ച് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മശിരോസ്ത്രമേറ്റ് ദഹിച്ചുപോയ ഗർഭസ്ഥ ശിശുവായ തന്നെ രക്ഷിച്ചത് നാരായണ ഭഗവാനാണെന്ന്, അതായത് ശ്രീകൃഷ്ണനാണെന്ന് അദ്ദേഹത്തിന് ശരിക്കും അറിയാം. ആകയാൽ സർപ്പദംശമേറ്റ് താൻ മരണപ്പെടണമെന്നുണ്ടെങ്കിൽ അതും ആരുടെ ഇച്ഛയായിരിക്കും? ഭഗവാന്റെ ഇച്ഛയായിരിക്കും എന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഭഗവത് ഇച്ഛയ്ക്ക് വിരുദ്ധമായി ഭഗവത് ഭക്തർ ഒരിക്കലും ഒന്നും പ്രവർത്തിക്കുകയില്ല. ഭഗവാനാൽ നൽകപ്പെടുന്നത് എന്തോ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവത് അനുഗ്രഹമായിരുന്നു. അപ്പൊ ഭഗവത് ആകയാൽ പരീക്ഷിത മഹാരാജാവ് അത്തരം കാര്യങ്ങളെ കുറിച്ചോർത്ത് ഒരിക്കലും വ്യാകുലപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്യില്ല. ഒരു പരിശുദ്ധ ഭക്തന്റെ ലക്ഷണമാണത്, അഥവാ അടയാളമാണത്. അപ്പൊ ഒരിക്കലും വേട്ടയാടാൻ പോയ പരീക്ഷിത മഹാരാജാവ് വളരെ ക്ഷീണിതനും ദാഹിതനുമായിട്ട് വിശപ്പുള്ളവനുമായിട്ട് ശമീക മഹർഷിയുടെ ആശ്രമത്തിലെത്തി വെള്ളം ചോദിച്ചു. ആ സമയത്ത് ശമീക മഹർഷി എന്ത് ചെയ്യായിരുന്നു? ധ്യാനത്തിലായിരുന്നു. മറ്റൊന്നും ശ്രദ്ധിക്കാതെ ധ്യാനത്തിലായിരുന്നു. ആഴത്തിലുള്ള ധ്യാനത്തിലായതിനാൽ അദ്ദേഹം പ്രതികരിച്ചില്ല. ഇത് അവഗണനയായി കരുതിയ പരീക്ഷിത കോപത്തോടെ എന്ത് ചെയ്തു? ഒരു ചത്ത പാമ്പിനെ എടുത്ത് മഹർഷിയുടെ കഴുത്തിലിട്ടു. അത് രാജാവും ചെയ്തുകൂടാൻ പാടില്ലാത്തതാണ്. രാജാവ് മനസ്സിലാക്കണം, ഇത് ഋഷി അങ്ങനെ തന്നെ അവഗണിക്കില്ല, ഇതെന്തോ വേറെ ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ് എന്നുള്ളത് ഋഷിതുല്യനായ രാജാവാണ്. അപ്പൊ അദ്ദേഹവും മനസ്സിലാക്കേണ്ടതായിരുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാൻ പദ്ധതി. അതാണ്. അങ്ങനെ ശമീക മഹർഷിയുടെ മകൻ ശൃംഗി ഈ സംഭവം കേട്ടു അല്ലെ. ശൃംഗി എന്ത് ചെയ്തു? അദ്ദേഹം ബ്രാഹ്മണനാണ്, അദ്ദേഹം പക്വതയില്ലാത്തവനാണ്. പക്ഷെ ബ്രാഹ്മണൻ അങ്ങനെ ശപിക്കാനും പാടില്ല. അതും എല്ലാം ഭഗവാന്റെ പദ്ധതി തന്നെ. രാജാവ് മഹർഷിയെ അപമാനിച്ചത് ക്രുദ്ധനായി എന്തു പറഞ്ഞു? 7 ദിവസത്തിനുള്ളിൽ തക്ഷകൻ എന്ന സർപ്പം കടിച്ച് പരീക്ഷിത മരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ പറയുന്നത് പരീക്ഷിത മഹാരാജാവ് അതിനെ കുറിച്ചോർത്ത് അത് കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തിയപ്പോഴാണ് അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിച്ചത്. താൻ ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവം ചെയ്തു. ഇനി ശമീക മഹർഷിയുടെ മകൻ ശൃംഗി എന്തായാലും ഇങ്ങനെ ശപിച്ചു. അത് ഭഗവാന്റെ കാരുണ്യമായിട്ടെടുത്ത് ഭഗവാനെ കുറിച്ച് അറിയണം. ഈ 7 ദിവസം ഉണ്ട് എന്നുള്ളത്. അതാണ് ശാപത്തെ കുറിച്ച് അറിഞ്ഞപ്പോൾ ശമീക മഹർഷിയും ദുഃഖിതനായി. മകന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ശമീക മഹർഷിയും ദുഃഖിതനായി. അദ്ദേഹം എന്ത് ചെയ്തു? നേരെ രാജ്യം വിട്ടു പോവല്ല ചെയ്തത്, നേരെ അന്തപുരത്തിലെത്തി രാജാവിനെ കാണുകയാണ് ചെയ്തത്. രാജാവിനോട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ട്, അതുകൊണ്ട് അതിന് പരിഹാരം കാണണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് സാരില്ല, അത് ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ്, ഇത് ഭഗവാന്റെ നിശ്ചയമായിരിക്കും. ഇനി ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് 7 ദിവസം ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. ഇനി വരും ശ്ലോകങ്ങളിൽ അതിനെ കുറിച്ച് ഉണ്ടാവും. ശ്ലോകം 3. ഉത്സൃജ്യ സർവദ സംഘം വിജ്ഞാതാജിത സംസ്ഥിതി വയ്യാസകീർജഹൗ ശിഷ്യ ഗംഗായം സ്വം കളേവരം. സംഘം ഉപേക്ഷിച്ചതിന് ശേഷം ഇവിടെയുണ്ട്. ഉത്സൃജ്യ ഉപേക്ഷിച്ചതിന് ശേഷം സർവദ
ചുറ്റുമുള്ളതല്ല. സംഘം സംസർഗം വിജ്ഞാത മനസ്സിലാക്കി മനസ്സിലാക്കി അജിത ഒരിക്കലും പരാജയപ്പെടുത്താൻ കഴിയാത്തവൻ അജിതനായ പരമദിവ്യോത്തമപുരുഷൻ സംസ്ഥിതി അർത്ഥമില്ല. വയ്യാസകെ വ്യാസപുത്രനെ വ്യാസപുത്രന് ജഹൗ ഉപേക്ഷിച്ചു ശിഷ്യ ശിഷ്യനെ പോലെ ഗംഗായാം നദീതീരത്ത് സ്വം സ്വന്തം കലേവരം ഭൗതിക ശരീരം ആണ് വയ്യാസക വ്യാസപുത്രൻ വ്യാസപുത്രന് ശുഗ മഹർഷി വിവർത്തനം മാത്രവുമല്ല അദ്ദേഹം തന്റെ അനുയായികളെല്ലാം യാത്രയാക്കിയ ശേഷം വ്യാസദേവപുത്രനായ ശുഗദേവ ഗോസ്വാമിക്ക് സ്വയം ശിഷ്യനായി ആത്മസമർപ്പണം ചെയ്യുകയും അപ്രകാരം പരമദിവ്യോത്തമ പുരുഷന്റെ യഥാർത്ഥ നില എന്തെന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ഭഗവാന്റെ ശരിയായി ആരാണ് ഈ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നെ ഗർഭത്തിലെ രക്ഷിച്ച ആ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ഭാവാർത്ഥം അജിതൻ എന്ന പദം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. ആരെ കൊണ്ടും തോൽപ്പിക്കാൻ സാധിക്കാത്തവർ. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ അജിതൻ അഥവാ അപരാജിതൻ എന്നറിയപ്പെടുന്നു. എന്തെന്നാൽ അദ്ദേഹം എല്ലാവിധത്തിലും അജയ്യൻ അഥവാ കീഴടക്കാൻ സാധ്യമല്ലാത്തവനാകുന്നു. ഈ 17-14 ലോകത്തിന്റെ അധിപനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആർക്കും കീഴടക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നില അഥവാ പദവി എന്തെന്ന് ആരാലും മനസ്സിലാക്കാൻ കഴിയുകയില്ല. ജ്ഞാനത്താലോ അദ്ദേഹം പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ വാസസ്ഥാനമായ ധാമത്തെക്കുറിച്ച്, സനാതനമായ ഗോലോക വൃന്ദാവനത്തെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടെങ്കിലും ഈ ധാമത്തെ വ്യത്യസ്ത രീതിയിൽ വ്യാഖ്യാനിക്കുന്ന നിരവധി പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ശുകദേവ ഗോസ്വാമിയെ പോലൊരു ആത്മീയ ഗുരുവിന്റെ കൃപയാലും, ഗുരു അപ്പം ആ സമയത്ത് പരീക്ഷിത രാജാവിന്റെ അടുക്കൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അതായത് ശരിയായ സമയം വരുമ്പോഴേ ഗുരു നമ്മളെ അന്വേഷിച്ചെത്തുന്ന പറയാം. അപ്പൊ അടുത്ത് എത്തിക്കഴിഞ്ഞു. ശുകദേവ് ഗോസ്വാമിയെ പോലൊരു ആത്മീയ ഗുരുവിന്റെ കൃപയാലും അദ്ദേഹത്തിന് പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്ത പരീക്ഷിത മഹാരാജാവിനെ പോലുള്ള അതിവിനീത ശിഷ്യൻ. എന്താണ് ഗുരു അത്രയും നല്ലതായിരിക്കണം. അതുപോലെ തന്നെ ശിഷ്യൻ എങ്ങനെയായിരിക്കണം? ആത്മസമർപ്പണം ചെയ്ത് അതിവിനീത ശിഷ്യൻ, വിനയത്തോടു കൂടിയുള്ള ശിഷ്യനായിരിക്കണം. മാത്രമേ ഭഗവാന്റെ യഥാർത്ഥ പദവിയെക്കുറിച്ചും ആ ധാമത്തിലുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായ പരിച്ഛദങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മാത്രമാണ് ഭഗവാനെ കുറിച്ച് കുറച്ച് എന്തെങ്കിലും അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അതീന്ദ്രിയ പദവിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സനാതനമായ അതീന്ദ്രിയ ധാമത്തിൽ എത്തിച്ചേരാനുള്ള അഥവാ സനാതന ധാമം പ്രാപ്തമാക്കാനുള്ള അതീന്ദ്രിയ മാർഗത്തെക്കുറിച്ചും ഗ്രഹിച്ച പരീക്ഷിത മഹാരാജാവ് തൻ്റെ പരമപ്രാപ്യ സ്ഥാനത്തെക്കുറിച്ച് പൂർണ്ണ വിശ്വാസമുള്ളവനായി തീർന്നു. എന്താണ് പരീക്ഷിത മഹാരാജാവ് തൻ്റെ പരമപ്രാപ്യ സ്ഥാനത്തെക്കുറിച്ച്, എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാനോടൊപ്പം എത്താനോട് അത് ഭഗവാനിലെ പൂർണ്ണ വിശ്വാസമുള്ളവനായി തീർന്നു. മാത്രവുമല്ല, ഇതേക്കുറിച്ചെല്ലാം മനസ്സിലാക്കിയ രാജാവിന് യാതൊരുവിധ പ്രയാസവും കൂടാതെ ഭൗതികമായ എല്ലാ ബന്ധനങ്ങളെയും അപ്പൊ സാഗരമാണ് അതിന്റെ എന്താണ് അതിർവരമ്പ്. അത്രയും വലിയ ഒരു സാമ്രാജ്യത്തിന് ഉടമയാണ് ആര്? പരീക്ഷിതന്മാര്. നമ്മളാണെങ്കിൽ നമ്മുടെ ഈ കൊച്ചു വീടും ഒരു 10 സെന്റ് സ്ഥലവും ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ തയ്യാറല്ല. ഇത് ചവണ വരെ നമ്മൾ അതും കെട്ടിപ്പിടിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ആര് വേണിക്കോട്ടെ വേണിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഹരേ കൃഷ്ണ.
അപ്പൊ അതിന് അതുപോലും വിട്ടുകൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറല്ല. ഈ രാജ്യം മുഴുവൻ ഇത് ഉപേക്ഷിക്കാനും എല്ലാ ബന്ധുമിത്രാദികളെ ഉപേക്ഷിക്കാനും ആർക്ക് സാധിച്ചു? മഹാരാജാവിന് സാധിച്ചു. ശരീരം പോലും ഉപേക്ഷിക്കുവാൻ, അങ്ങനെ ഭൗതികമായ സർവ്വതിനെയും പരിത്യജിക്കുവാൻ കഴിഞ്ഞു. ഭഗവത്ഗീതയിൽ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: പരം ദൃഷ്ട്വാ നിവർത്തതേ. പരം അഥവാ പരമശ്രേഷ്ഠമായതിനെ ദർശിക്കുവാൻ. ഇതിനേക്കാളും ശ്രേഷ്ഠമായതാണ് ഭഗവാൻ എന്ന ചിന്ത വരുമ്പോഴാണ് അതിനേക്കാൾ വില കുറഞ്ഞ ഈ ഭൗതിക സ്വത്തുകളെല്ലാം ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുക. ഭഗവത്ഗീതയിൽ നിന്നും ഭഗവത് ശക്തിയുടെ ശ്രേഷ്ഠത, അതായത് ഭഗവത് ശക്തി ഭൗതിക ശക്തിയേക്കാൾ ഉത്കൃഷ്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭഗവത് ശക്തിയാണ് ഭൗതിക ശക്തിയേക്കാൾ ഉത്കൃഷ്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ശുകദേവ ഗോസ്വാമിയെ പോലൊരു ആത്മീയ ഗുരുവിന്റെ കൃപയാൽ ഭഗവാന്റെ പരമശക്തിയെ സംബന്ധിച്ച സർവ്വതിനെക്കുറിച്ചും പരമശക്തി മുഖേന അദ്ദേഹം ആവിഷ്കരിക്കുന്ന അഥവാ സ്പഷ്ടമാക്കുന്ന അദ്ദേഹത്തിന്റെ സനാതനമായ നാമഗുണ രൂപങ്ങളെക്കുറിച്ചും ലീലകളെക്കുറിച്ചും പരിച്ഛേദങ്ങളെക്കുറിച്ചും അസംഖ്യം അവതാരങ്ങളെക്കുറിച്ചും എല്ലാം പൂർണ്ണമായി മനസ്സിലാക്കുവാൻ തികച്ചും സാധ്യമാണ്. ശുകദേവ് ഗോസ്വാമി അത്രയ്ക്കും നല്ലൊരു ഗുരുവിനെയാണ് രാജാവിന് ലഭിച്ചത്. ഭഗവാന്റെ പരമശക്തിയെക്കുറിച്ച് അഥവാ അനശ്വര ശക്തിയെക്കുറിച്ച് പൂർണ്ണമായും ഗ്രഹിക്കാത്ത ഒരുവന് മായയെ അഥവാ ഭൗതിക ശക്തിയെ ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ഗ്രഹിക്കാത്തവരാണ് എല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇരിക്കണത്, അല്ലെ? അവസാനമായിട്ട് എന്ത് വേണമെന്ന് ചോദിച്ചാൽ പറയും, നല്ല മീൻകറി കൂട്ടി ഊണ് കഴിക്കണമെന്ന് അവസാനം പറയൂ, അല്ലെ? അങ്ങനെയാണ് അവര്. അപ്പൊ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ തികച്ചും അസംഖ്യം അവതാരങ്ങളെ കുറിച്ചുമെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാൻ തികച്ചും സാധ്യമാണ്. ഭഗവാന്റെ ഈ പരമശക്തിയെക്കുറിച്ച് അഥവാ അനശ്വര ശക്തിയെക്കുറിച്ച് പൂർണ്ണമായും ഗ്രഹിക്കാത്ത ഒരുവന് മായയെ അഥവാ ഭൗതിക ശക്തിയെ ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. എങ്കിലും ഒരുവന് നിരപേക്ഷ സത്യത്തിന്റെ അഥവാ പരമസത്യത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് സൈദ്ധാന്തികമായി വ്യാഖ്യാനിക്കുവാൻ അഥവാ ഊഹാപോഹങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിരിക്കും. ഇതൊന്നും അറിയില്ലെങ്കിലും ഇതിനെക്കുറിച്ച് അങ്ങടെ ഊഹാപോഹങ്ങൾ നടത്താനൊക്കെ ആയിട്ട് നല്ല മിടുക്കരുമായിരിക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ പരീക്ഷിത മഹാരാജാവിന് ശുകദേവ ഗോസ്വാമിയെ പോലുള്ളൊരു മഹത് വ്യക്തിത്വത്തിന്റെ കൃപയ്ക്ക് പാത്രമായി തീരുവാനും അജയ്യനായ പരമദിവ്യോത്തമ പുരുഷന്റെ യഥാർത്ഥ പദവി എന്തെന്ന് അഥവാ സാക്ഷാത്തായ നില എന്തെന്ന് മനസ്സിലാക്കുവാനും കഴിഞ്ഞു. വേദശാസ്ത്രങ്ങളിൽ നിന്നും ഭഗവാനെ കണ്ടെത്തുക അത്യന്തം പ്രയാസമാണ്. വേദശാസ്ത്രങ്ങളെ ഏതൊക്കെ പുരാണങ്ങളും ഇതെല്ലാം വായിച്ച് നോക്കാനൊന്നും സമയമില്ല, 7 ദിവസമുള്ളൂ. അപ്പൊ അതിന് സമയം കിട്ടില്ല. വേദശാസ്ത്രങ്ങളിൽ നിന്നും ഭഗവാനെ കണ്ടെത്തുക അത്യന്തം പ്രയാസമാണ്. എന്നാൽ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മുക്താത്മാക്കളായ ഭക്തരുടെ കൃപയുണ്ടെങ്കിൽ ഭഗവാനെ അറിയുക അഥവാ കണ്ടെത്തുക വളരെ എളുപ്പമാകുന്നു. അങ്ങനെയാണ് നമുക്ക് ഭാഗവതം ലഭിച്ചതും ഭഗവാനെ അറിയാൻ നമുക്കും ഒരു അവസരം ഭഗവാനായി നൽകിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. നോത്തമ ശ്ലോക വർത്താനാം ജുഷതാം തത്കഥാമൃതം സംഭ്രമോന്തകാലേഭി സ്മരതാം തത്പദാംബുജം. ഇത് വേണം, ഒരിക്കലുമില്ല. ഉത്തമ ശ്ലോക പരമദിവ്യോത്തമ പുരുഷൻ. വാർത്താനം അവയിൽ വ്യാപൃതമായിരിക്കുന്നവരെ കുറിച്ച്. ജുഷതാം അതിൽ വ്യാപൃതരായിരിക്കുന്നവരെ. അദ്ദേഹത്തിന്റെ അമൃതം വിഷയങ്ങൾ സ്യാദ് അത് അപ്രകാരം സംഭവിക്കുന്നു. സംഭ്രമഃ അവസാനം കാലഘട്ടത്തിൽ അഭി സ്മരതാം സ്മരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാദാംബുജം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. വിവർത്തനം.
ഇത് ഇപ്രകാരം എന്തെന്നാൽ ആരെയാണോ വേദഗ്രന്ഥങ്ങളിലെ ശ്രേഷ്ഠമായ ശ്ലോകങ്ങളാൽ, അതായത് വേദമന്ത്രങ്ങളാൽ പ്രകീർത്തിക്കുന്നത്, ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ സർവാതിശയവും രാമരേഖ അപ്പുറം എവിടെയെങ്കിലും ഒന്ന് ലൈറ്റ് ഇട്ട് വെക്കി. ഭഗവാന്റെ സർവാതിശയവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ വിഷയങ്ങളിൽ ആരൊക്കെ സ്വജീവിതം സമർപ്പിക്കുന്നുവോ, ആരൊക്കെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിക്കുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നുവോ, അവരൊക്കെ ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ സംഭ്രമത്തിലകപ്പെട്ട് ആപത്ത് ക്ഷണിച്ചു വരുത്തുകയില്ല. അല്ലാത്തവർക്ക് ഭയങ്കര മരണഭയവും ആകെ പേടിയും ഒക്കെ ആയിരിക്കും. അതേസമയം ഭഗവാനെ അറിഞ്ഞ് ഭഗവാനിൽ ലയിക്കുന്നവർക്ക് എന്തില്ല? ആപത്ത് ക്ഷണിച്ചു. അവരൊക്കെ ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ സംഭ്രമത്തിൽ അകപ്പെട്ട് ആപത്ത് ക്ഷണിച്ചു വരുത്തുകയില്ല. ഭാവാർത്ഥം: ജീവിത അന്ത്യവേളയിൽ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണസ്മരണത്തിലൂടെയാണ് ഒരുവൻ ജീവിതത്തിന്റെ പരമപരിപൂർണത പ്രാപ്തമാക്കുന്നത്. ശ്രീ സുഖദേവ ഗോസ്വാമിയെ പോലുള്ള മുക്താത്മാക്കൾ, അല്ലെങ്കിൽ ആ ഗുരു ശിഷ്യ പരമ്പരയിൽപ്പെട്ട മഹാത്മാക്കൾ വേദമന്ത്രങ്ങളിലൂടെ ഭഗവത് ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്നത് അഥവാ ആലപിക്കുന്നത് ശ്രവിച്ച് ഭഗവാന്റെ യഥാർത്ഥ അതീന്ദ്രിയ ഗുണങ്ങളെ അഭ്യസിക്കുന്നതിലൂടെയാണ് ഒരുവന് ജീവിതത്തിന്റെ പരമപരിപൂർണത സാധ്യമാകുന്നത്. അതിനുള്ള ഭാഗ്യം ആർക്ക് ലഭിച്ചു? പരീക്ഷത്തിന്. സുഖദേവ ഗോസ്വാമി ഭഗവത് ഗുണഗണങ്ങളെ പ്രകീർത്തിക്കാനും ഭഗവാന്റെ യഥാർത്ഥ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും ഒക്കെ കൂടെ നിന്നു. പരിപൂർണത സാധ്യമാകുന്നത് ഏതെങ്കിലും മാനസിക ഊഹാപോഹക്കാരനിൽ നിന്നും വേദമന്ത്രങ്ങൾ ശ്രവിക്കുന്നതിൽ യാതൊരു നേട്ടവുമില്ല. ഇത് പറയാനായിട്ട് കുറെ ആചാര്യന്മാരൊക്കെ ഉണ്ടാവും, കപട സന്യാസികളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരിൽ നിന്നൊന്നും ഇത് കേൾക്കരുത്. പരമ്പരയിലൂടെയുള്ള ആചാര്യന്മാരിൽ നിന്ന് മാത്രമേ കേൾക്കാവൂ. എപ്പോൾ അതേ വേദമന്ത്രോച്ചാരണങ്ങൾ യഥാർത്ഥമായ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയിൽ നിന്നും സേവനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും യഥോചിതം മനസ്സിലാക്കുന്നുവോ, അപ്പോൾ സർവ്വതും സ്പഷ്ടമാകും. അപ്പൊ നമുക്ക് മരണഭയം എല്ലാം മാറി നമ്മള് ഭഗവാന്റെ ഒരു അംശമാണ്. നമ്മുടെ ശരിയായ സ്ഥലം ഭഗവത് ധാമമാണ്. അവിടേക്ക് തിരിച്ചു പോകാനായിട്ടാണ് മനുഷ്യ ജന്മം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് ശരിയായി മനസ്സിലാവും. അപ്രകാരം വിനയാന്വിതനായ ശിഷ്യന് അതീന്ദ്രിയമായി ജീവിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ജീവിത അന്ത്യം വരെ അങ്ങനെ തന്നെ തുടരുകയും ചെയ്യാം. നമ്മൾ കുറച്ച് പഠിച്ചു കഴിയുമ്പോഴത്തേ നമ്മുടെ വിചാരം എന്താണ്? എല്ലാം നമുക്കറിയാം, ഇനി ഒരാളും പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നുള്ള മട്ടിയിൽ നമ്മൾ വിനയം ഒക്കെ അവിടെ മാറ്റിവെക്കും. അങ്ങനെയൊന്നും പാടില്ല. ഗുരുക്കന്മാർക്ക് പലതും പറഞ്ഞു തരാൻ സാധിക്കും. ജീവിതാന്ത്യം വരെ അങ്ങനെ തന്നെ തുടരുകയും ചെയ്യാം. പ്രായാധിക്യം മൂലം ശരീരത്തിൽ കോശസ്തരങ്ങൾക്ക് താളം തെറ്റുമ്പോൾ ഓർമ്മശക്തിക്ക് കോട്ടം സംഭവിക്കുന്നു. അതൊക്കെ എന്താണ്? ജനന മരണ വാർദ്ധക്യ രോഗം അതൊക്കെ നമ്മൾക്കുള്ളതാണ്. അപ്പോൾ ശാസ്ത്രീയമായ സംവിധാനത്തിലൂടെ അഥവാ ശാസ്ത്രീയ സംയോജനത്തിലൂടെ ജീവിതാന്ത്യ നിമിഷത്തിൽ ഭഗവാനെ സ്മരിക്കാൻ ഒരുവന് കഴിയുമാറാകുന്നു. അത് ആദ്യമേ ചെയ്താൽ മാത്രമാണ് അവസാനം ഈ ഒരു കൃപ നമുക്ക് ലഭിക്കുക. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണസമയത്തെ കാര്യങ്ങൾ അതേപടി സ്മരിക്കുക എന്നത് അത്യന്തം വിഷമകരമാണ്. അപ്പൊ ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, ഭഗവാനെ അങ്ങനെ ഉള്ള സമയത്ത് ഭഗവാൻ തന്നെ നമ്മളെ ഓർക്കും. നമ്മൾക്ക് ഓർക്കാൻ പറ്റാത്ത സമയമാകുമ്പോൾ ഭഗവാൻ നമ്മളെ ഓർക്കും. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണസമയത്തെ കാര്യങ്ങൾ അതേപടി സ്മരിക്കുക എന്നത് അത്യന്തം വിഷമകരമാണ്. എന്നാൽ ഭഗവാന്റെയും അദ്ദേഹത്തിൻ്റെ ഭൃത്യരുടെയും ഉത്തമ വിശ്വാസയോഗ്യരായ ആത്മാർത്ഥ ഭക്തരുടെയും ആത്മീയ ആചാര്യന്മാരുടെയും കൃപയാലും അനുഗ്രഹത്താലും യാതൊരു പ്രയാസവും കൂടാതെ ഒരുവനെ സൗകര്യം അല്ലെങ്കിൽ ആനുകൂല്യം ലഭിക്കുന്നു. പരീക്ഷിത മഹാരാജാവിന്റെ കാര്യത്തിൽ ഇത് ഭഗവാന്റെയും ഭക്തന്റെയും ആത്മീയ ആചാര്യന്റെയും കൃപ സാധ്യമാക്കി തീർത്തു. ജനിക്കുന്നതിന് മുമ്പേ തന്നെ ഭഗവാന്റെ കൃപ ലഭിച്ചു. പിന്നെ ഭക്തന്റെയും ആത്മീയ ആചാര്യന്റെയും ലഭിച്ചു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച